ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള ചില ഉഷ്ണമേഖലാ പ്രാവുകൾ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടു. അവർ മഡഗാസ്കറിന്റെ കിഴക്ക് ഒരു ദ്വീപിൽ എത്തി. ഇന്ന് നാം ഇത് മൗറീഷ്യസ് എന്നറിയപ്പെടുന്നു. സമയത്തിനൊപ്പം ഈ പ്രാവുകൾ ഒരു പുതിയ ജാതിയായി മാറി, ഡോഡോ പക്ഷി. ഡോഡോകൾക്ക് 3 അടിയോളം ഉയരം, 40 പൗണ്ട് വരെ ഭാരം, ചാരനിറത്തിലോ തവിട്ടുനിറത്തിലോ ഉള്ള പറവകൾ, വലുതും മഞ്ഞവിയും പച്ചവിയും കൂടിയ മുതുകുണ്ടായിരുന്നു. പുതിയ ആവാസ വ്യവസ്ഥയിൽ ഡോഡോകൾ ഫലഭക്ഷികൾക്കും കടുവകൾക്കും മറ്റുമായി വേട്ടയാടാത്ത മറ്റു ജീവികളുമായി സഹവർത്തിത്വത്തിൽ ജീവിച്ചു. വേട്ടയാടുന്ന ജീവികളില്ലാതെ ഡോഡോകൾ പറക്കുന്നതിൽ താൽപ്പര്യം നഷ്ടപ്പെട്ടു. അവരുടെ പറക്കാനുള്ള മാംസപേശികൾ കുറഞ്ഞു. അവർ സ്വതന്ത്രമായി നടക്കുന്നുണ്ടായിരുന്നു, ഫലങ്ങളും വിത്തുകളും കഴിച്ചു, മണ്ണിൽ സൗകര്യപ്രദമായി കൂട് ഉണ്ടാക്കി. 1598 ഡച്ചുകാർ മൗറീഷ്യസിലെത്തി കൗതുകമുള്ള ഡോഡോകളെ കണ്ടു. വിശന്ന നാവികർ ഡോഡോകളെ ഭക്ഷണത്തിനായി വേട്ടയാടി. നാവികർ നായ്ക്കളെയും ആടുകളെയും പന്നികളെയും കുരങ്ങുകളെയും കൊണ്ടുവന്നു. ഈ ദ്വീപിൽ എലികൾ വ്യാപിച്ചു. ഡച്ചുകാരുടെ വരവ് കഴിഞ്ഞ് ഒരു നൂറ്റാണ്ടിനകം ഡോഡോകൾ അന്തരിച്ചു. ഈ പുതിയ ജീവികൾ ഭക്ഷണത്തിനായി മത്സരിക്കുകയും ഡോഡോ മുട്ടകളും കുട്ടികളും വേട്ടയാടുകയും ചെയ്തു. 1900കളുടെ തുടക്കത്തിൽ ഡോഡോയുടെ ഫോസിൽ അവശിഷ്ടങ്ങൾ ആചാരപരമായ പ്രകൃതി വിജ്ഞാനജ്ഞനായ ഈതൻ തിയോ കണ്ടെത്തി.